ഹായ് ഫ്രണ്ട്സ്, ടിൻഡൂസ് ഫുഡ് ആൻഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബാത്റൂമിന് നല്ല സ്മെല്ലൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ബെഡ്റൂമിലായാലും നല്ലൊരു മണം കിട്ടുന്നതിനും ഒക്കെ വേണ്ടിയുള്ളൊരു ടിപ്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിനാവശ്യമായി ഞാനിവിടെ ഉപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കംഫർട്ടുമാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് ഉപ്പെടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പെടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് കംഫർട്ട് എടുക്കാം. ഈ നമ്മൾ ഇതിൻ്റെ അടപ്പിൽ തന്നെയാണ് ഒരടപ്പാണ് എടുക്കുന്നത്. നമുക്ക് ഉപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ലിക്വിഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപ്പ് മെൽറ്റ് ആകുകയൊന്നുമില്ല. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത്, നമുക്കധികം പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ഉപ്പും കംഫർട്ടുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് വലിയ പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു മണം കിട്ടും. റൂമിനകത്തൊക്കെ ബെഡ്റൂമിനകത്തും ചെറിയ ചെറിയ സ്മെല്ലുകൾ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്യും. ഇതിൻ്റെ മണം നമ്മൾ ശ്വസിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ ഉപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, നമ്മൾ കംഫർട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ തുണിയൊക്കെ മുക്കാനും അതിൻ്റെ മണമൊക്കെ നമ്മൾ ഡെയിലി പിന്നെ തുണിക്കകത്തൊക്കെ മുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മണം ശ്വസിക്കുന്നില്ല. അത് വേറെ പ്രശ്നങ്ങൾക്കൊന്നും ഒരു കാരണവും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട് മുഴുവനും നല്ലൊരു മണം കിട്ടുന്നതായിരിക്കും. അതിനാവശ്യമായി ഞാൻ ഇതേപോലെ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ജാമിൻ്റെ ഒരു ബോട്ടിലാണ്. നമുക്ക് നല്ല ഇതിനകത്ത് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാളിലൊക്കെ വെക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഭംഗിയായിരിക്കും കാണാനൊക്കെ. ഇതേപോലുള്ള 2 ബോട്ടിലാണ് ജാമിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഫില്ല് ചെയ്യാം. നമ്മൾ ഇതുപോലെ 2 ബോട്ടിൽ നിറച്ചെടുത്തു. ഇത് നമുക്ക് ബെഡ്റൂമിലെ, ഹാളിലെ, ബാത്റൂമിലെ എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതിന് നല്ലൊരു മണം കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇത് ശ്വസിച്ചാലോ ഒന്നും നമുക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ കിച്ചൺ ക്ലീനായി കഴിഞ്ഞ് നമ്മൾ എന്നും വൈകുന്നേരം ക്ലീനാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചണിലെ മീനിൻ്റെയും ഇറച്ചിയുടെയൊക്കെ സ്മെല്ല്, നമ്മൾ ഡെയിലി മീനും ഇറച്ചിയൊക്കെ യൂസ് ചെയ്യുന്നവരില്ല, അപ്പോൾ അതിൻ്റെ ആ സ്മെല്ല് പോകാൻ വേണ്ടി ഉള്ളൊരു ടിപ്സാണ് അടുത്തത്. അതിനാവശ്യമായി ഇതേപോലൊരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഒരടുപ്പ്. ഈ വെള്ളത്തിനകത്തോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു. നമുക്കിനി അത് അടച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സ് ചെയ്തു. ഇത് എന്നിട്ട് നമ്മുടെ കിച്ചൺ ടേബിളിലൊക്കെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. വൈകുന്നേരം ക്ലീൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും കിച്ചൺ ടേബിളിൻ്റെ മുകളിലും ഒക്കെ നമ്മളിങ്ങനെ ക്ലീൻ പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. എടുത്തു കഴിഞ്ഞാൽ ഇറച്ചിയുടെ മീനിൻ്റെ സ്മെല്ല് പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. നല്ലൊരു മണം കിട്ടും.